അസ്സലാമു അലൈക്കും. സഫ ടേസ്റ്റി ഫുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ഇഫ്താർ വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്, ഏത്തപ്പഴം സുയൻ. അപ്പോൾ നമുക്കതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കിതിന് ആവശ്യമായ സാധനങ്ങൾ, ഇത് നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമാണ്. നാലെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്, ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്, നല്ല പഴുത്തതാണ് കേട്ടോ. പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര, പഞ്ചസാരയുടെ അളവ് നമുക്ക് കൂട്ടാം, ഓരോരുത്തർക്കും മധുരത്തിനനുസരിച്ച് കൂട്ടാം. പിന്നെ എടുത്തിരിക്കുന്നത് തേങ്ങയാണ്. ഞാൻ തേങ്ങ ഫ്രിഡ്ജിൽ നേരത്തെ സൂക്ഷിച്ച് ചിരണ്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ അത് ഇപ്പോൾ കുറച്ച് നേരം ഞാനിത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട്. പിന്നെ നെയ്യ് ഗോതമ്പ് പൊടിയാണ്. മൈദ വേണമെങ്കിൽ മൈദ എടുക്കാം. ഇതിപ്പോൾ ഞാൻ ഗോതമ്പ് പൊടിയാണ് കുറച്ച് ഇതായിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് കലക്കി വച്ചിരിക്കുന്നതാണ്. പിന്നെ വേണ്ടത് നമുക്ക് ഏലക്കായ്പൊടി. ഞാനും അതും കുറച്ച്, ഞാൻ പറഞ്ഞില്ല ഏലക്കായ, ഞാൻ കുറച്ച് ഇങ്ങനെയൊക്കെ ഇതുള്ളത് പൊടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കും. അപ്പോൾ അങ്ങനെ അതിരിക്കണം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചെടുക്കാം. അതിനുശേഷം നമ്മുടെ പഴം ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ പഴം നന്നായിട്ട് നെയ്യിലിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കാണ്. ഞാൻ ഇപ്പോൾ 1/2 കപ്പ് തേങ്ങ എടുത്തിരുന്നത്. തേങ്ങയുടെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് കൂട്ടാം. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒരു ചെറിയ സ്പൂണിൽ 1 സ്പൂൺ ഏലക്കായ്പൊടി. പിന്നെ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ചെറിയ ബോളാക്കി എടുക്കണം. ഇത് എൻ്റെ സഹോദരി റൂബി ആസാദിൻ്റെ റെസിപ്പിയാണ്. അവിടെ ഞാൻ റൂബിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവൾ ഉണ്ടാക്കി തരലൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സുയനാണ് പഴം സുയൻ. അപ്പോൾ ഇത് ഇനി ചൂടാറിയിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് സ്റ്റൗ ഓഫാക്കി വെച്ചുകൊണ്ട് ചൂടാറിയതിന് ശേഷം ബോൾസ് ആക്കുമ്പോൾ കാട്ടിത്തരാം. നമ്മളിപ്പോൾ ഇതിങ്ങനെ ഒരു ബോൾസ് ആക്കി എല്ലാം കൂടി എടുത്തിട്ടുണ്ട്. ഇത് ബോൾസിൻ്റെയൊക്കെ വലിപ്പം ഓരോരുത്തർക്കും ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാട്ടാ. പിന്നെ ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് ഈ ഗോതമ്പ് മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഇട്ടിങ്ങനെ മുക്കിയെടുത്തിട്ട് നമ്മുടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇപ്പോൾ ഫുള്ളും മുങ്ങിക്കിടക്കാൻ കണക്കിന് എണ്ണ ഒഴിച്ചാൽ നല്ലതാണ്. ഞാൻ പക്ഷെ അത്ര ഒഴിക്കണില്ല, കാരണം പൊരിച്ച എണ്ണ ഒരുപാട് സൂക്ഷിച്ച് വെച്ചാൽ കൊള്ളൂലല്ലോ. അപ്പോൾ കുറേച്ചെ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ചെയ്യണുള്ളൂ. അതിന് നമുക്ക് എല്ലാ ബോൾസ് അതിലേക്ക് ഇട്ട് കൊടുത്ത് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ പഴം സൂയൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഒരു യെല്ലോ കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ ഈ മാവിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് മിക്സ് ചെയ്താൽ കുറച്ചുകൂടി ഒരു കളർ കിട്ടും. പക്ഷെ ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഈ കളറിന് മതി. ഇതിപ്പോൾ ഗോതമ്പ് പൊടി ആയതുകൊണ്ടാണ് ഈ കളറ്. മൈദയാണെങ്കിൽ ഇതിലും കുറച്ചുകൂടി ലൈറ്റായിട്ടിരിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.